അപ്പോൾ കിട്ടി മക്കളെ, നമുക്കും കിട്ടി. നമുക്ക് 2 കിടിലം മോയിലെ കിട്ടിയേക്കണം. ഒരെണ്ണം 2 800-ഉം ഒരെണ്ണം 3 കിലോയുള്ള 2 മോയിലെ കിട്ടിയേക്കണം. നമ്മളിതിനെ തേങ്ങാക്കൊത്തും കുരുമുളകൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ട് റോസ്റ്റ് വെക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇതിനെ റെഡിയാക്കിക്കൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ മോയിലെല്ലാം നല്ലപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ശകലം കട്ടിയാണ് ദശയ്ക്ക്. ഇത് നമുക്കിതിനെ കട്ട് ചെയ്തെടുത്ത് അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മോലിനെ അവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ കരണം കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത മുയലിറച്ചി നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. മുയലിൻ്റെ ഉളുമ്പുചുമ മാറാൻ വേണ്ടി നമുക്ക് വിനാഗിരിയും ഉപ്പും ഒഴിച്ച് ഇതിനെ നല്ലപോലെ ഒന്ന് തിരുമ്മിയെടുക്കാം ആദ്യം. ഇതിൻ്റെ ചോരമയം മാറുന്നവരെ ഒരു 4-5 പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുക്കണം. നല്ല ചോരയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ 5ാമത്തെ പ്രാവശ്യം നമ്മുടെ മുയലിനെ കഴുകിയെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ചോരമയം എല്ലാം നല്ലതുപോലെ പോയിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ മുയലിനെ ഈ പാത്രത്തിലേക്ക് മാറ്റിയിടാം. ഇനി നമ്മുടെ മുയലിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ് എന്നിവ ചേർത്ത് ഇതിനെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, മസാലയൊക്കെ നമ്മൾ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ച് ഒരു ഹാഫ് കുക്കാക്കി എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ സവോളയും മറ്റ് സാമഗ്രികളും വാട്ടി നമ്മൾ അതിലേക്ക് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മസാല നല്ല സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് പകുതി വേവിച്ചെടുക്കാം. തീയൊക്കെ നല്ല കിടലായിട്ട് കത്തുന്നുണ്ട്. ഇനി നമുക്ക് ഈ മോയിലിനെ ഈ തീയിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്കിത് തുറന്നു നോക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല സൂപ്പർ മണമൊക്കെ വരുന്നുണ്ട്. ഈ ഒരു കുറച്ച് നേരത്തോടെ നമുക്കിതിനെ അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഏകദേശം അരമണിക്കൂറായിരിക്കുകയാണ്. നമ്മുടെ മുയലൊക്കെ നല്ല ഹാഫ് കുക്കായിരിക്കുകയാണ്. ഇനി ഇതിനെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മസാല തയ്യാറാക്കാം. ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി നല്ലപോലെ ഒന്ന് ചൂടാകട്ടെ. ഉരുളി നല്ലപോലെ ചൂടായിരിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ തിളച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഈ തേങ്ങാക്കൊത്ത് മൂത്ത് കഴിയുമ്പം നമുക്കൊന്ന് മാറ്റിയെടുത്ത് നോക്കാം. തേങ്ങ ഒക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയെ ഈ പാത്രത്തിലേക്ക് ഒന്ന് കോരി മാറ്റാം. വെളിച്ചെണ്ണ തേങ്ങ വറുത്തപ്പം നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കൂടുതൽ വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പച്ചമുളക് ഇതിനെ കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ ഇതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം സവോളയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ല വെന്തോടേന്ന് വേണ്ടി നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി നല്ലപോലെ ഇളക്കി കൊടുക്കണം. മല്ലിയുടെ പച്ചച്ചുവയൊക്കെ മാറാൻ വേണ്ടി ആദ്യം നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. പച്ചമുളകിന് നല്ല എരിവുണ്ട്, അതുകൊണ്ട് നമ്മൾ കുറച്ച് ചില്ലി പൗഡർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പകുതി വെന്ത് വെച്ചിരിക്കുന്ന മുകളിനെ കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഈ പകുതി വെന്ത മുകളിലേക്ക് ഈ മസാലയെല്ലാം നല്ലപോലെ പിടിക്കും. അതുകൊണ്ടാണ് നമ്മളിതിനെ പകുതിയായിട്ട് കഴിച്ചത്. ഇനി നമുക്കിതിനെ അടച്ചു വെച്ചൊന്ന് വറ്റിച്ചെടുക്കാം. തീയൊക്കെ ഒന്ന് നല്ലപോലെ നമുക്ക് കൂട്ടി കൊടുക്കാം. ഇനി നമുക്കിത് ഒന്നുകൂടെ തുറന്ന് നോക്കാം. വെള്ളമെല്ലാം നല്ലപോലെ വറ്റി വന്നിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ബാക്കി തേങ്ങാക്കൊത്ത് നമുക്ക് ഗാർണിഷിന് വേണ്ടി ഒന്ന് വെക്കാം. അവസാനമായി നമുക്ക് ഇതിലേക്ക് പെരിഞ്ജീരകപ്പൊടിയും കൂടുതൽ കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മോയിൽ റോസ്റ്റ് പൂർണ്ണമായിട്ടും വെന്തിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് മാറ്റി വെക്കാം.
ഇനി മുയൽ റോസ്റ്റ് നമുക്ക് എല്ലാവർക്കും കൊണ്ടൊന്ന് കഴിച്ചു നോക്കാം. ഇതിന് തേങ്ങാക്കൊത്ത് വെച്ചൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. വരും നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. എബിനെ എങ്ങനെയുണ്ട്? അടിപൊളി. നല്ല സോഫ്റ്റ് ഇറച്ചി, ഗ്രേവി നല്ല രീതിയിൽ ഇറച്ചിയിൽ നല്ലപോലെ ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഇറച്ചി കഴിക്കാൻ. മാർട്ടിനെ പറ എങ്ങനെയുണ്ട്? അതെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാളും സൂപ്പർ സാധനമാണ്. എൻ്റെ കഴിപ്പിട്ട് മനസ്സിലാവുന്നില്ലേ? ഈ തേങ്ങാക്കൊത്തൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? അപ്പം ഇതുപോലെ പുതുമയാർന്ന വേദികൾക്ക് വേണ്ടി ടോയ് എങ്ങനെയുണ്ട്? കൊള്ളാം, സംഭവം കൊള്ളാം. മുയലിറച്ചി ഞാൻ അങ്ങനെ ഒരുപാട് മുയലിറച്ചി കഴിച്ചിട്ടുള്ള ഒരാളല്ല. ഞാൻ 1-2 തവണ മുയലിറച്ചി കഴിച്ചിട്ടുള്ളൂ. പക്ഷേ കഴിച്ചതിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും ബെസ്റ്റ് സാധനമാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുപോലെ പുതുമയാർന്ന വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.